ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം വിദ്യയുടെ കൈമാറ്റത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഗുരു സുഹൃത്തും വഴികാട്ടിയും കൂടിയാകുമ്പോൾ ബാലുവും ജയശങ്കർ സാറും പിറവിയെടുക്കുന്നു. സാറേ എന്ന വിളിയുമായി ശ്രീശങ്കരയുടെ പടവുകൾ കയറി വരാൻ ബാലുജി നായർ ഇനി ഉണ്ടാകില്ല എന്ന യാഥാർത്ഥ്യം ഹൃദയഭേദകമാണ്. ആദിശങ്കര ട്രസ്റ്റ് ചീഫ് ഓപ്പറേഷൻസ് ഓഫീസർ പ്രൊഫസർ സി പി ജയശങ്കറിന്. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഗുരുശിഷ്യ ബന്ധം, ഗുരു തന്നെ സുഹൃത്തും വഴികാട്ടിയുമായി 25 വർഷത്തോളം തുടർന്ന ആത്മബന്ധം, എന്തിനും ഏതിനും തന്റെ അഭിപ്രായം തേടി നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന പ്രിയ ശിഷ്യൻ പെട്ടെന്നൊരു നാൾ ഇല്ലാതാവുക, ബാലുജി നായരുടെ വിയോഗം അധ്യാപകനും സുഹൃത്തുമായിരുന്ന പ്രൊഫസർ സി പി ജയശങ്കർ സാറിന് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല. ബാലുവായിട്ട് എനിക്കുള്ള സൗഹൃദം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചൊരു വ്യക്തിയായിരുന്നു ബാലു. എന്താണ് ഈ അടുപ്പെന്ന് ചോദിച്ചാൽ എനിക്കത് കൃത്യമായിട്ട് ഇതുവരെയും വിശകലനം ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തും ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു മനസ്സും കേൾക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളുവാനുള്ള ഒരു കഴിവ് ബാലുവിനുണ്ടായിരുന്നു. ഒരു പക്ഷെ ഇതായിരിക്കാം ആ അടുപ്പത്തിനുള്ളൊരു ഒരു കാരണം. നല്ല മാത്രമുള്ളൊരു മനസ്സായിരുന്നു ബാലുവിൻ്റേത്. ആരോടും പ്രത്യേകിച്ച് ഒരു ദേഷ്യമോ ഒരു പകയോ ഇല്ല, ചില പിണക്കങ്ങൾ മാത്രം. പക്ഷേ അത് സാരമില്ല ബാലു, അത് പോകട്ടെ, മറക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വസിദ്ധമായ നിഷ്കളങ്കമായ ചിരി വീട്ടും ബാലുവിൻ്റെ മുഖത്ത് തെളിയും. ഇതാണ് ബാലുവിനെ വളരെ വ്യത്യസ്തനാക്കിയിരുന്നത്. ഒരിക്കൽ പരിചയപ്പെട്ടാൽ അതുപോലെ അടുത്തറിഞ്ഞാൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്തൊരു വ്യക്തിത്വമായിരുന്നു ബാലുവിൻ്റേത്. ശ്രീശങ്കര കോളേജിൽ ഒരു വിദ്യാർത്ഥിയായി ബാലു എത്തിയ നാൾ മുതൽ ജയശങ്കർ സാറുമായി ആത്മബന്ധം തുടങ്ങി. അന്നു മുതലേ ഏതു വിഷയവും ആശങ്കയും ആത്മവിശ്വാസവും സുഖദുഃഖങ്ങളും ബാലു പങ്കുവച്ചത് തന്റെ ജ്യേഷ്ഠതുല്യനായ ഗുരുവുമായിട്ടായിരുന്നു. ബാലുവിന്റെ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷവും ആ ബന്ധം തുടർന്നു. തന്റെ ഓഫീസിലേക്ക് മിക്കവാറും ദിവസങ്ങളിൽ എത്തുമ്പോൾ വെറുതെ ഒരു കുശലാന്വേഷണത്തിനുമപ്പുറം ഏതെങ്കിലും ഒരു സാധുവിന്റെ പ്രാരാബ്ധമോ നാട്ടിലെ സഹായമർഹിക്കുന്ന പ്രശ്നങ്ങളോ ബാലുവിന് ജയശങ്കർ സാറിനോട് പറയാനുണ്ടാകും. തന്റെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാനാണ് എപ്പോഴും ബാലു ആഗ്രഹിച്ചിരുന്നതെന്ന് ജയശങ്കർ സാർ ഓർക്കുന്നു. എന്റെ ഓഫീസിലൊരു നിത്യ സന്ദർശകനായിരുന്നു ബാലു. വരുന്നതെല്ലാം വേറെ ആരുടെയെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംസാരിക്കാനാണ്. സ്വന്തം കാര്യങ്ങൾ അധികം ബാലു എൻ്റെ അടുത്ത് സംസാരിക്കാറില്ല. എനിക്ക് ബാലുവിൻ്റെ പ്രശ്നങ്ങളെല്ലാം അറിയാമായിരുന്നു എന്ന പല പരിഹാരങ്ങളും ഞാൻ ബാലുവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എപ്പോഴും വരുന്നത് ബാക്കിയുള്ളൊരു പ്രശ്നങ്ങൾ സംസാരിക്കാനാണ്. ബാലു അവസാനമായി എൻ്റെ ഓഫീസിൽ വന്നതും അങ്ങനൊരു ആവശ്യത്തിനാണ്. ഒരു സുഹൃത്തിനെയും കൂട്ടിയാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം സംസാരിക്കാനാണ് ബാലു വന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളൊരു ജീവിതമായിരുന്നു ബാലുവിൻ്റേത്. എപ്പോഴും അങ്ങനത്തെ ഒരു ഒരു ശൈലിയാണ് ബാലു പിന്തുടരുന്നത്. എന്തായാലും ബാലുവിൻ്റെ വിയോഗം ഒരു തീരെ ദുഃഖമായി അവശേഷിക്കുന്നു. ആ നഷ്ടം വാക്കുകൾക്കപ്പുറമാണ്. ശ്രീശങ്കര കോളേജിനോടും ബാലുവിന് ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധപ്പെട്ട് നിരവധി പരിപാടികളിലും ബാലു സജീവമായിരുന്നു. പൊതുപ്രവർത്തകൻ കൂടിയായ ബാലു നാട്ടിലെ നിരവധി പ്രശ്നങ്ങൾ ജയശങ്കർ സാറിനെ അറിയിക്കുകയും സാറിന്റെ ഇടപെടലിലൂടെ ആദിശങ്കര മാനേജിംഗ് ട്രസ്റ്റി കെ ആനന്ദ് മുൻകൈയെടുത്ത് നിരവധി കുടുംബങ്ങളെ സഹായിക്കുകയും കിടപ്പാടമില്ലാത്തവർക്ക് വീടും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വീടുകളിലെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരങ്ങളുമുണ്ടായി. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സാരഥിയായും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അവസാന ദിനങ്ങൾ വരെയും ബാലു ഉണ്ടായിരുന്നു. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും പുഞ്ചിരിയോടെയല്ലാതെ ബാലുവിനെ കണ്ടിട്ടില്ല. സാർ കൂടെയുണ്ടെങ്കിൽ എനിക്ക് എന്തു ചെയ്യാനും ആത്മവിശ്വാസമാണ്, ധൈര്യമാണ് എന്നൊക്കെ എപ്പോഴും പറഞ്ഞിരുന്ന തന്റെ സഹോദര തുല്യനായ ആത്മസുഹൃത്ത് ഇനിയില്ല എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ജയശങ്കർ സാർ തന്റെ ദൈവമാണെന്ന് ബാലു ഭാര്യയോടും സുഹൃത്തുക്കളോടുമെല്ലാം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഏതൊരു ആവശ്യവുമായി അദ്ദേഹത്തെ സമീപിച്ചാലും പരിഹാരം കാണാൻ ഒരു വഴി പറഞ്ഞു തരുമെന്നും കഴിയുന്ന സഹായം ചെയ്തു തരുമെന്നും ബാലുവിന് ഉറപ്പുണ്ടായിരുന്നു. ബാലു ഇല്ലാതായെങ്കിലും ആ വിശ്വാസം തകരില്ല. ബാലുവിന്റെ കുടുംബത്തോടൊപ്പം ആവശ്യമായ ഏത് സഹായത്തിനും ഉണ്ടാകുമെന്നും കുടുംബാംഗങ്ങളോടും ജനപ്രതിനിധികളോടും ആലോചിച്ച് വേണ്ട തീരുമാനങ്ങൾ എടുക്കുമെന്നും ജയശങ്കർ സാർ പറഞ്ഞു. വ്യക്തിപരമായി ബാലുവിന്റെ കുടുംബത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം അതുപോലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബാലുവിന്റെ കുടുംബവുമായി ആലോചിച്ച്, ബാലുവിന്റെ സുഹൃത്തുക്കളുമായി ആലോചിച്ച്, ബാലു പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയുമായി ആലോചിച്ച്
കൃത്യമായ തീരുമാനങ്ങളായി മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാറുമായുള്ള ബാലുവിന്റെ സൗഹൃദം പകരം വെക്കാൻ മറ്റൊന്നില്ലാത്തത്ര ആഴമേറിയതായിരുന്നു. ബാലുവിനെ ഒരിക്കലെങ്കിലും പരിചയപ്പെട്ടിട്ടുള്ളവർക്ക് പോലും ഈ വിയോഗം ഉൾക്കൊള്ളാനാകുന്നില്ല. പിന്നെങ്ങനെയാണ് ജയശങ്കർ സാറിന് അതിന് കഴിയുക? പ്രിയ ബാലു, നിങ്ങൾ എവിടെയും പോയിട്ടില്ല. നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ ബാലുവിന്റെ പ്രിയപ്പെട്ട ജയശങ്കർ സാറിന്റെ മനസ്സിലും ഞങ്ങൾ എല്ലാവരുടെയും ഓർമ്മകളിൽ എന്നും ഉണ്ടാകും.